അഭിമുഖം ഇതുപോലൊരു റിട്ടയർമെന്റ് സംഘടിപ്പിക്കുന്ന ചടങ്ങൊന്നും ഇവിടെ അടുത്ത എവിടെയും കണ്ടിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. എസ് ഡി ചെറുപ്പം തന്നെ ഞാൻ കൊടാലി സ്കൂളിൽ കാര്യം പറഞ്ഞത് വേറൊരു സ്ഥലത്ത് ഇതുപോലെ നടത്തുന്നുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഇതുപോലൊരു പൊതുസമൂഹത്തിന്റെ പിന്നെ പരിച്ഛേദം എല്ലാവരും കൂടി ടീച്ചർക്ക് നമുക്ക് മറ്റു അധ്യാപകരിൽ വ്യത്യസ്തമായിട്ട് ഇപ്പോ ജോസ് മാഷായാലും മോഹൻദാസ് മാഷായാലും ഇവിടെ എച്ച് എമ്മാരായിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ പിന്നെ എന്താ പറയുക സൂപ്പർ ജോലി തുടങ്ങി ചെയ്ത് അവസാനം എച്ച് എമ്മായിട്ട് ജോലി ചെയ്തെന്ന് പറയുമ്പോൾ ഞാൻ പിന്നെ അത് അനൗദ്യോഗികമായിട്ട് ആ പണി വരെ ചെയ്ത് ഇവിടുന്ന് എച്ച് എമ്മായിട്ട് റിട്ടയർ ചെയ്യുന്ന ജൂനിയർ ടീച്ചറെ നമുക്ക് പ്രത്യേകം സ്മരിക്കേണ്ടതുണ്ട്. എല്ലാവരും ഇവിടുന്ന പോലെ നമുക്ക് ടീച്ചറെ വിടാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് പരിപാടികൾ നമുക്ക് പറയാം. 31-ാം തീയതി സംഘടിപ്പിച്ച പരിപാടി, അതുപോലെ അതിന് ശേഷം ടീച്ചറെ ഈ 30-ാം തീയതി ഏപ്രിൽ 30-ന് സംഘടിപ്പിച്ച പരിപാടി അധ്യാപകര് ടീച്ചറെ കുറിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടു. പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളൊക്കെ പിന്നെ നല്ലോണം വീക്ഷിച്ച് അത് മനസ്സിലാക്കിയിരുന്നു. അപ്പൊ അന്ന് കേട്ട കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അനുകരിക്കാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ടീച്ചർമാർ തന്നെയാണ് പറഞ്ഞത് അത് അവർക്ക് അനുകരിക്കാവുന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒപ്പം തന്നെ ഈ ഈ സർവീസിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ഈ കാലഘട്ടം കുടുംബവും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബം തന്നെയാണ് ടീച്ചർക്ക് ഉള്ളത്. അപ്പൊ ഭാവിയിൽ ആ കുടുംബജീവിതം നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം, ഒപ്പം തന്നെ നമ്മുടെ ഈ സ്കൂളിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളിലും ടീച്ചറുടെ എല്ലാ പ്രവർത്തനം ഉണ്ടാവണം. എല്ലാവിധ ആശംസകളും ടീച്ചർക്ക് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കി. കാരണം നമുക്ക് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ഈ വിദ്യാലയം ഇങ്ങനെയായി തീർന്നതെന്ന്, ആരൊക്കെയാണ് ആരുടെയൊക്കെയാണ് ഇവിടത്തെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ പഞ്ചായത്തിന്റെ പേരിൽ ആത്മാർത്ഥമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ഒരു കാര്യം മാത്രം പറയുന്നു, നല്ലൊരമ്മ, നല്ലൊരു സർക്കാർ ജോലിക്കാരിയാണ്. ഒരു ദിവസം വളരെ ക്ഷീണിച്ച് വീട്ടിലെത്തി, വീട്ടിലെത്തിയപ്പോ മോളുണ്ട് അവിടെ, ഇത്തിരി വെള്ളം കുടിക്കണം എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ ഉള്ള തോന്നലോടുകൂടിയാണ് വരിക. വന്നപ്പോ തന്നെ മേശപ്പുറത്ത് രണ്ട് ആപ്പിളിരിപ്പുണ്ടായിരുന്നു. മോളെ എനിക്ക് എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞു. ആ മോളെ എന്ത് ചെയ്യുന്നറിയോ, ആപ്പിൾ അതിൽ നിന്ന് എടുത്തു, കഴുകി കൊണ്ടുവന്നു, ഒരൊറ്റ കടി വെച്ചു കൊടുത്തു. അമ്മക്കിട്ട് എല്ലാ ആപ്പിളിന്റെ കടിച്ചു. ടീച്ചറിന്റെ മുഖം ഒന്ന് വന്ന ഈ അമ്മയുടെ മുഖം ഒന്ന് വാഴി ഇപ്പൊ തരുമെന്ന് ഓർത്തു. അതവിടെ വെച്ചിട്ട് രണ്ടാമത്തെ ആപ്പിളും എടുത്തു, കഴുകി വന്നു, ഇപ്പൊ തരുവരിക്കുന്ന് ഓർത്തു. ആ ആപ്പിളും ഒരു കടിയും കൂടെ കൊടുത്തു. അമ്മയുടെ മുഖം ശരിക്കും വാടി. നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. തിരി കഴിഞ്ഞപ്പം അതിലൊരു ആപ്പിൾ എടുത്ത് അമ്മയ്ക്കൊണ്ടെ കൊടുത്തു. കൊടുത്തിട്ടുണ്ട്, അമ്മ ഇത് കഴിക്കൂ, നീ എന്ത് രണ്ടാപ്പിളും കഴിച്ച്? അതെ, കൂടുതൽ മധുരമുള്ളത് അമ്മയ്ക്ക് തരാൻ വേണ്ടിയാണ്. കൂടുതൽ മധുരമുള്ളത് കടിച്ചു നോക്കിയല്ലേ പറ്റുള്ളൂ. കൂടുതൽ മധുരമുള്ള ആപ്പിൾ അമ്മയ്ക്ക് തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ആപ്പിൾ കടിച്ചു കൊടുത്തത്. അപ്പൊ ഇതാണ് കൂടുതൽ മധുരമുള്ളത്. പ്രിയപ്പെട്ടവരെ, 2003 മുതൽ കൂടുതൽ മധുരമുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇവിടെയുള്ള മുഴുവൻ പ്രധാന അധ്യാപകർക്കും ഇവിടുത്തെ സഹപ്രവർത്തകർക്കും ഇവിടുത്തെ കുട്ടികൾക്കും ഇവിടുത്തെ രക്ഷിതാക്കൾക്കും ഇവിടുത്തെ സ്കൂളിനും ക്യാമ്പസിനും എല്ലാം കൊടുത്ത ഒരു നല്ലൊരമ്മയാണ് എനിക്ക്. ആ കൊടുത്ത ആ മധുരമാണ് ടീച്ചറെ ഇപ്പൊ ടീച്ചർക്ക് തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു പുണ്യമാണ്, ഭാഗ്യമാണ്, നമുക്കൊക്കെ അത് മാതൃകയുമാണ്. Yeah.